了解了解。ഏ ലോക്ക് മറിഞ്ഞു വീണാണ്. അങ്ങനെ എവിടെയാ കൂടണത്ത രാവിലെ ഒരു രോഹു അടിച്ചാൽ മതി. രോഹു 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 മീൻ കിട്ടുവാണെങ്കിൽ കാത്തിരിപ്പ് ഒരു സുഖം തന്നെയാണ്. മീൻ കിട്ടുവാണെങ്കിൽ സുഖം തോന്നും. നാളെ വരാനും തോന്നും. രാവിലെ വന്നാൽ അന്നേരം ഒരു ഒരു മീൻ അടിച്ച് കിട്ടും. മീൻ അടിക്കേണ്ടത് ഇങ്ങനെയൊക്കെ ഈ ടൈമിലാണ്. ഈ വെയിലങ്ങ് കുറച്ച് കഴിയുമ്പോൾ ഇതുങ്ങൾ വേറെ സൈഡ് പറ്റൂ. സൈഡ് പറ്റി തീറ്റക്കല്ല ഒതുങ്ങി ഒതുങ്ങി നിൽക്കും. എന്നാ അവിടുത്തെ ചേട്ടൻ ഇട്ടിട്ടല്ലേ രോഹു, വീട്ടിൽ ഇരുന്ന് രോഹു പിടിക്കുന്ന ആള്. വീട്ടിൽ ആരെങ്കിലും വെല്ലടിക്കാൻ വന്നാൽ മതി. നമ്മള് താഴെ വെല്ലടിക്കുമ്പോഴേ പുളിഞ്ഞ് വന്നാ മതി. തോടിന്റെ സൈഡിൽ സ്ഥലം ഉണ്ടെങ്കിലുള്ള ഗുണാ. നമ്മൾ ഈ കിലോമീറ്ററുകൾ ഓടി വേണം വരാൻ. ഒരു ഷഡും നീളം കൂട്ടി ഇത്ര അരികിലൊക്കെ ആണെങ്കിൽ അവിടെ ഇരുന്ന് ഇട്ടിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അടിക്കുമ്പോ നോക്കിയാ മതി. അവരുന്ന് ധൈര്യമായിട്ട് വന്ന് ചൂണ്ടേ പിടിക്കുക. ചിലപ്പോൾ രാത്രി ഉറങ്ങുമ്പോഴായിരിക്കും മണിയടി കേൾക്കുന്നത്. കേൾക്കണം. ചിലപ്പോ എടുത്തിട്ട് വീണ്ടും അടുത്ത് തീറ്റ ഇട്ടാൽ കിട്ടാ മതി. നമുക്കൊരു ഇത് കിട്ടും. ഈ സ്പോട്ട് ഒന്നാമത് അണിയണം. നമ്മൾക്കായിട്ട് കിട്ടാൻ ഇപ്പം ആദ്യത്തെ ഷെഡ് വെക്കണം. ഷെഡ് വാഹനങ്ങൾ വെക്കാനും എടുക്കാനും എല്ലാ സൗകര്യമാണ്. ചില കൈക്കാശ് കളയണം. ആ കരിങ്കല് കെട്ടിക്കുന്ന സർക്കാർ കെട്ടി കെട്ടാന്നല്ലേ? ആ സർക്കാരിൻ്റെ അല്ലേ ഇങ്ങനെ എല്ലാവരുടെയും ഈ അതിലിങ്ങനെ കിടക്കുന്നു. അപ്പം മറ്റേ കുപ്പിച്ചുകൊണ്ട് ഇടാൻ ഒരെണ്ണം ഇടാനുള്ള സ്പൈഡർ അല്ല മറ്റേ ഇതില്ല.
ഒന്നും അടിച്ചില്ല ഇതുവരെ. വന്നോളൂ, ഇപ്പൊ വന്നോളൂ. ഇവിടെ മീൻ പിടിക്കുന്ന വേറെ ചേട്ടറ ആർക്കെങ്കിലും ഒന്ന് അടിച്ചാ മതിയായിരുന്നു. ഒരു മീനെ രാവിലെ കാണാലോ. ഇഷ്ടംപോലെ പള്ളത്തി കുഞ്ഞു. ആ തീറ്റ വെള്ളത്തിലേക്ക് ഇട്ടപ്പോൾ എല്ലാവരും ഓടി വന്നിരിക്കും അല്ലേ. അതാണ്ട ഈ എത്ര എണ്ണ നോക്കി ഈശ്വരമായിട്ട് വന്ന ഇത്രാം ഭാഗം തെളിച്ചാലും മതി അല്ലേ. ആരാരും ഈശ്വര തരുന്നു ചെളിക്കാത്ത മുങ്ങി പോവാല്ല. തീറ്റയിട്ട് വീശിയ പള്ളത്തേക്ക് കിട്ടും. ഉണ്ടോ എത്ര എണ്ണ വന്നിരിക്കുന്നു നോക്കി. അയ്യോ അല്ലാത്ത മറ്റേ അന്ന് നമ്മളെ കണ്ട സാധനം അത് ആളില്ല കേട്ടാ. ആള് ഇച്ചിരി ഇറങ്ങി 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 പോവുക. വെള്ളം ഇറങ്ങുന്നതനുസരിച്ച് പുള്ളിയും പോയി. ഓ ഇത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എന്താ പറഞ്ഞാ പായലിനോട് മുഴുത്തത് നിൽക്കുന്നുണ്ടോ. പുല്ലല്ല വള്ളത്തിയാ, വലിയ വള്ളത്തി. കണ്ടപ്പോ അങ്ങ് പോവാ. അവിടെ ഒരു ചേട്ടൻ ഇടാൻ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മീൻ കിട്ടുന്നതിനു വേണ്ടി കാത്തിരിക്കുന്നു. ഈ കാത്തിരിപ്പ് മീൻ കിട്ടിക്കഴിയുമ്പോൾ ഒരു സന്തോഷമാകും.